കവിത അമ്മ എന്നെ പരാജയപ്പെടുത്തി. എഴുതിയത് മുക്ത വാര്യർ. ആലാപനം യൂസഫ് കാരക്കാട്. റെക്കോർഡിംഗ് സ്റ്റുഡിയോ ചമൻ ഓഡിയോ വിഷ്വൽ ലാബ്, കൂന്നത്തറ, ഒറ്റപ്പാലം. മാതാവിൻ ഗർഭറയിൽ നിന്നും വെളിയിൽ വരാനായി വെൻപൽ കൊണ്ട് കുതറിയാഞ്ഞു ചവിട്ടിയിടുമെന്നേർക്ക് പുഞ്ചിരി തൂകിയമ്മയാദ്യമായി തോൽപ്പിച്ചു. മാതാവിൻ ഗർഭറയിൽ നിന്നും വെളിയിൽ വരാനായി വെൻപൽ കൊണ്ട് കുതറിയാഞ്ഞു ചവിട്ടിയിടുമെന്നേർക്ക് പുഞ്ചിരി തൂകിയമ്മയാദ്യമായി തോൽപ്പിച്ചു. ഭൂജാതനായി ഞാൻ നീട്ടിക്കരഞ്ഞപ്പോൾ വേദന പോലും മറന്നമ്മ എന്നെ വാത്സല്യമോടെ നോക്കിച്ചിരിക്കവേ പിന്നെയും എന്നെ എന്നമ്മ തോൽപ്പിച്ചു. പിന്നെയും എന്നെ എന്നമ്മ തോൽപ്പിച്ചു. പകൽ നേരമത്രയും വിശ്രമമറിയാതെ ക്ഷീണിതയായി രാവിൽ തലചായ്ക്കുമ്പോൾ വാശി പിടിച്ചു കരയുന്നെനിക്കമ്മ പുലരുവോളം കൂട്ടായി വീണ്ടും തോൽപ്പിച്ചു. കളിപ്പിച്ചും കുളിപ്പിച്ചും വിസർജ്യം ശുചി ചെയ്തും അല്ലലൊന്നുമേ അറിയിക്കാതെ എന്നുമേ അടിമുതൽ മുടിവരെയും ഉമ്മയാൽ മൂടി പല നാളിലും അമ്മ എന്നെ തോൽപ്പിച്ചു. അടിമുതൽ മുടിവരെയും ഉമ്മയാൽ മൂടി പല നാളിലും അമ്മ എന്നെ തോൽപ്പിച്ചു. പാഠങ്ങൾ ചൊല്ലിത്തന്നും പുസ്തകച്ചട്ടയിട്ടും ജീർണ വസ്ത്രമുടുത്തമ്മ എന്നെ പുത്തനുടുപ്പിച്ചും മുടങ്ങാതെ എന്തുമേ വിദ്യാലയത്തിലെന്നെ എത്തിച്ചമ്മയെപ്പോഴും എന്നെ തോൽപ്പിച്ചു. വികൃതിയെന്നാക്രോശിച്ചച്ഛനടിക്കുവാനോങ്ങുമ്പോൾ തടഞ്ഞമ്മ എന്നെ ആശ്വസിപ്പിക്കും. വികൃതി വെടിഞ്ഞ് നന്നായി പഠിക്കുവാനത്രേ അച്ഛനീ വിധം ദേഷ്യമെന്ന് ചൊല്ലിയമ്മ എന്നെ തോൽപ്പിച്ചു. വർഷങ്ങൾ ഈ വിധം കൊഴിഞ്ഞു പഠിച്ചു വളർന്നു ഞാനാളായി തിരക്കായി വൃദ്ധമാതാവോ ഭാരമായി അഗതി മന്ദിരത്തിലാക്കവേ ഇടക്ക് വരണം മകനേ ഇടക്ക് വരണം മകനേ എന്ന് മൊഴിഞ്ഞമ്മ എന്നെ തോൽപ്പിച്ചു. പിന്നീടൊരിക്കലും ചെന്നതേയില്ല ഞാൻ ആ വഴി അമ്മതൻ ജീവൻ വെടിയും വരേക്കും. എന്റെ കുട്ടിക്ക് നൽകണേ എന്നു ചൊല്ലിയേൽപ്പിച്ച മിച്ചം പിടിച്ച രണ്ടു നാണയത്തുട്ടുകൾ നരച്ച വസ്ത്രങ്ങൾക്കൊപ്പം വാങ്ങവേ ഒടുവിലായി അമ്മ എന്നെ തോൽപ്പിച്ചു.